ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സാറ്റിൻ്റെ തുണി കൊണ്ട് എങ്ങനെ നല്ല രീതിയിൽ ഒരു റോസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളിതാ ഞാൻ ഇതുപോലെ ഒരു തുണി എടുക്കുക, സാറ്റിൻ്റെ ഒരു തുണി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീതി എത്രത്തോളം പൂവിന് വലുപ്പം വേണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം വീതി നീളമൊക്കെ കൂട്ടുക. അപ്പം ഇനി നമുക്കിതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അപ്പം ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. കണ്ടോ, നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ സാധാരണ നേരതാ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യും. നേരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാറില്ല നമ്മൾ പതിവ്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. നമ്മളിതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഇതുപോലെ ത്രികോണാകൃതിയിൽ ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ സാധാരണ ഇതുപോലെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഇനി ഇവിടെ അങ്ങനെയല്ല, കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇതുപോലെ ത്രികോണാകൃതിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇവിടം വരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ സൂചി നമുക്ക് ഇവിടെ ഒന്ന് കുത്തി നിർത്താം കേട്ടോ. എന്നിട്ട് ഇതുപോലെ കണ്ടോ, ഈ ഒരു അറ്റം നമ്മൾ ഇതുപോലെ രണ്ടും കൂടി ജോയിൻ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ രണ്ടും ഇതുപോലെ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുക. അപ്പം ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ചുളിവും അതുപോലെ അങ്ങനെ പിരിഞ്ഞ പോലെയൊക്കെ തോന്നും. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ ആ ഒരു ത്രികോണാകൃതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സാധാ സ്റ്റിച്ചിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ ഒരു പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് കുറച്ച് സ്റ്റിച്ച് കുറച്ചുകൂടെ വലുതാക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ നമുക്കത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിനെ ചെറുതായി ഒന്ന് ചുരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ രണ്ട് വശത്തും ഇതുപോലെ കൂടുതലുള്ള ഈ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പം ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒന്നുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവിടെ നമ്മൾ ലാസ്റ്റ് വന്ന ഭാഗമാണ്, അപ്പോൾ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് ഇതുപോലെ ഒരു പിരിഞ്ഞൊരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഞാൻ ഇവിടെ ഈ ഒരു ഭാഗം കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യാന്നുള്ളത് നോക്കാം. നമുക്ക് ഒന്നുകൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒന്നുകൂടി നമ്മൾ സ്റ്റിച്ചൊക്കെ ഒന്ന് വലുതാക്കിയതിന് ശേഷം ഒരു സ്റ്റിച്ച് കൂടി ഇതിലേക്കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മെഷീനൊന്നും കയ്യിലില്ലാത്തവർക്കാണെങ്കിലും പേടിക്കണ്ട കേട്ടോ. ഇത് നമുക്ക് സൂചി നൂലും വെച്ച് നമുക്ക് ഇതുപോലെ തുന്നിയെടുക്കാമെന്നുള്ള കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ ഞാൻ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ടല്ലോ. ഇനി നമ്മളിതാ ഈ ഒരു നൂലെടുത്ത് വലിക്കുന്നു, ചെറുതായി ഒന്നിങ്ങനെ വലിക്കുക കേട്ടോ. നമുക്ക് ചെറുതായി ഇങ്ങനെ ചുരുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടാണ് രണ്ടാമതും ഒന്ന് വലിയ സ്റ്റിച്ചിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അത് നൂല് നമ്മൾ വലിക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് അത് പൊട്ടിപ്പോവും. അപ്പോൾ വലിയ സ്റ്റിച്ച് ആകുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ചെറിയതായിട്ടൊന്ന് ചുളിവ് കണ്ടോ, ഇങ്ങനെ ഒന്ന് ഞെറിവുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വശത്തും ഇതുപോലെ വലിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ഇത് കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് സ്ഥലത്തും ഇതുപോലെ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എന്താ ചെയ്യാൻ നോക്കാം. നമ്മളൊരു സൂചി നൂല് നമുക്ക് എടുക്കാം കേട്ടോ. ഇതുപോലെ ഞാനൊരു സൂചി നൂലെടുത്തിട്ട് സൂചിയിൽ നൂല് കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു മൂലഭാഗം ഉണ്ടല്ലോ, നമുക്ക് ഈ മൂലഭാഗം ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് അവിടെ ഒന്നുകൂടി ഒന്ന് ചുരുട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് പിടിച്ച് നന്നായി ഒന്ന് നമുക്ക് തുന്നിയെടുക്കാം കേട്ടോ. അവിടെ മാത്രം നമുക്ക് തുന്നിയൊന്ന് ഉറപ്പിച്ചെടുക്കാം കേട്ടോ. അവിടെ തുന്നി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് നമുക്ക് ആ ഒരു സൂചി നൂല് ആവശ്യമുണ്ട്. നമ്മൾ നന്നായി ഒന്ന് ഉറപ്പിച്ചതിന് ശേഷം ഇനി നമുക്ക് യാതൊരു പണിയില്ല. ഇതുപോലെ നമ്മൾ കയ്യിലിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് ചുറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ചുറ്റുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് അടിവശം ഉണ്ടല്ലോ, തയ്യൽ തുമ്പ് വന്ന ഭാഗം, ആ ഭാഗം മാത്രം അടിയിലേക്ക് വരണം കേട്ടോ. അതെല്ലാം നമ്മൾ ചുറ്റുന്ന സമയത്ത് അത് മേലേക്ക് വരരുത്. എന്നിട്ട് നമ്മൾ ആ ഫസ്റ്റ് നമ്മൾ തുന്നിയ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമ്മൾ തള്ളവിരലുകൊണ്ട് നമ്മളിങ്ങനെ അമർത്തി പിടിക്കണം. എന്നിട്ട് വേണം ഇത് പതുക്കെ ചുറ്റിയെടുക്കാൻ കേട്ടോ. ചുറ്റുമ്പോൾ നമ്മൾ ആ നമ്മുടെ തയ്യൽ തുമ്പ് വന്ന ഭാഗം ഉണ്ടല്ലോ, കണ്ടോ, ഈ ഭാഗം നമ്മൾ അടിയിലേക്ക് ആക്കിയിട്ട് വേണം വരാൻ കേട്ടോ. അപ്പോൾ നമ്മൾ തള്ളവിരൽ എപ്പോഴും ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ പിടിച്ചിട്ട് വേണം ചുറ്റാൻ. എന്നാൽ അത് കറക്റ്റായിട്ട് നമുക്ക് ആ റോസിൻ്റെ ഒരു ആകൃതിയിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തുന്നി വെച്ചിട്ടുള്ള സൂചി നൂലുണ്ടല്ലോ, ഒന്ന് വലിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ അടിയിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ എന്തായാലും ഇതിൻ്റെ മേലേക്ക് വന്ന ഭംഗി ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അടിയിലേക്കല്ലേ ഇത് വരേണ്ടത്. അപ്പോൾ അടിയിലേക്ക് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അടിവശം നന്നായി ഒന്ന് തുന്നി കൊടുക്കുക കേട്ടോ. നന്നായി എല്ലാ ഭാഗവും ഒന്ന് തുന്നിയെടുക്കുക. എന്താ വെച്ചാൽ ഒരു ഇതള് നമ്മൾ ഒരു ചുറ്റിൽ നമുക്ക് വിട്ടു പോന്നിട്ടുണ്ടെങ്കിൽ പൂവിൻ്റെ ആകൃതിയെ മാറും കേട്ടോ. അത് മാത്രമല്ല പൂവ് നാശമായി പോകും. അപ്പോൾ
അപ്പോൾ അതുകൊണ്ട് ചുറ്റും ചുറ്റും നമ്മൾ ചുറ്റി വന്നിട്ടുണ്ടല്ലോ, എല്ലാ ചുറ്റും നന്നായി തുന്നി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവാം കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.